പരിശനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗുണലളിതാം ശ്രീ വിശാഖാന്യതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തി. നിത്യാനന്ദമഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे बोल. हरे कृष्ण देग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मत्पाख्यामदानंदा नमस्ते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലെ ഭീഷ്മ പിതാമഹന്റെ ആ പ്രാർത്ഥനകൾ നോക്കാം. എന്നിട്ട് പിന്നീട് തുളസി മഹാറാണിയുടെ മഹാത്മ്യം കൂടി നോക്കാം. തുളസി സാലഗ്രാം വിവാഹമാണ്. അതുപോലെ തന്നെ നിംബാർക്ക ആചാര്യന്റെ അപ്പിയറൻസ് ഡേ, അവതാര ദിനമാണ്. നിംബാർക്ക ആചാര്യൻ കുമാര സമ്പ്രദായത്തിന്റെ ആചാര്യനാണ്. നമുക്ക് ആദ്യം ദാമോദരാഷ്ടമി ചൊല്ലിയിട്ട് പിന്നീട് ഭീഷ്മസ്തുതിയിലേക്ക് പോവാം. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. കൃഷ്ണ ശ്രീകുമാർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം രസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയുല്ലുഖലതാപമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം രചന്തം ഖരാംബോജയുഗ്മേന സാദംഗനേത്രം മുഹുശ്വാസകം ഭക്തിരേഖാംഗകണ്ഠസ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബന്ധം ഹിതീദൃക്സുലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിബന്ധന്തമാഖ്യാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമതസ്തം സദാ വൃദ്ധി വന്ദേ. പരം ദേവമോക്ഷം ന മോക്ഷാവതിമ്മാ ന ചാന്യം വൃണേഹം വരേശാത് അഭീഹ ഇദം ദേവപൂർണാദ ഗോപാലബാലം സദാ മേ മനസ്യാഭിരാസാംഗി മന്യേ. ഇദം ദേ മുഖാംബോജമത്യന്തനീലേർ വൃതം കുണ്ഡലേ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹുചുംബിതം ബിംബരക്താദരം മേ മനസ്യാവിരാസാമരം ലക്ഷലാഭേ. നമോ ദേവ ദാമോദരാനന്ദ വിഷ്ണോ പ്രസീദ പ്രഭോ ദുഃഖജാലാപ്തിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം വദാനു ഗൃഹേണേശ മാമജ്ഞ യദി യക്ഷദൃശ്യ. കുബേരാത്മജോ ബദ്ധമൂർധൈവ യത്പദ് ത്വയാ മോചിതോ ഭക്തിഭാജോ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ ന മോക്ഷേ ഗ്രഹോ മേ അസ്തി ദാമോദരേഹ. നമസ്തേ സുദാനേ സ്ഫുരദ്ദീപ്തിദാനേ ത്വദീയോദരായാത വിശ്വസ്യ ദാനേ നമോ രാധികായേ ത്വദീയ പ്രിയായേ
നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമസ്തേസ്തു ധാമ്നേ സ്ഫുരദീപ്തിദാമ്നേ ത്വദീയോദരായാത വിശ്വസ്യദാമ്നേ. നമോ രാധികായേ ത്വദീയപ്രിയായേ നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമോ രാധികായേ ത്വദീയപ്രിയായേ നമോ അനന്തലീലായ ദേവായ തുഭ്യം. ദാമോദര ഭഗവാൻ കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ ദീദി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസിന്റെ അവസാനമായിട്ട് ഉഷ മാതാജിക്ക് ചൊല്ലാം കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്ക് ഭീഷ്മ പിതാമഹന്റെ പ്രാർത്ഥനകള് മുഴുവനായിട്ട് നമുക്ക് ഇന്ന് നോക്കാം. അതിന്റെ ശ്ലോകം ആദ്യം നോക്കിയിട്ട് പിന്നീട് അതിന്റെ വിവർത്തനം മുഴുവനായിട്ട് നോക്കാം. ഭാവാർത്ഥം നോക്കാൻ സാധിക്കും തോന്നുന്നില്ല. തുളസി മഹാറാണിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നത്. അപ്പൊ എല്ലാവരും ചൊല്ലുമ്പോൾ തന്നെ ചൊല്ലിക്കോളൂ. എല്ലാവരെയും അഡ്മിറ്റ് ചെയ്തില്ല. ഓക്കെ. പിന്നെ ഭീഷ്മ പഞ്ചകത്തിലെ അവസാനത്തെ ദിവസമാണ് ഭീഷ്മ പിതാമഹനെ ഭഗവാനെ അർപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകള് ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ഭീഷ്മോവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണാ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സസുഖമുപകദേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവാ പ്രവാഹ ത്രിഭുവനകമനം തമലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസകേരതിരസ്തു മേ അനവദ്യാ യുതിദുരഗരജോ വിധുമ്രവിശ്വ ഗജലുളിതശ്രമവാര്യലങ്കൃതാസ്യേ മമ നിശിതശരീർവിഭിദ്യമാനാ സജീവിലസത്കവചേസ്തു കൃഷ്ണ ആത്മാ സപദി സഖിവജോ നിശമ്യ മധ്യേ നിജപരയോർബലയോരഥം നിവേശ്യ സിദ്ധവതി പരസൈനികായുരശ്ന കൃതവതി പാർത്ഥസഗീരതി മമസ്തു വ്യവഹിതപൃതനാമുഖം നിരീക്ഷ്യ സ്വജനവദാതിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതിമഹരദാമാത്മവിദ്യയാ ശരണരതി പരമസ്യ തസ്യ മേസ്തു സുനിഗമമപഹയാമത്പ്രതിജ്ഞാ
ൃതമധികർത്തുമവാപ്ലുതോരഥസ്ഥാ ധൃതരഥചരണോ ഭയാചലദുർ ഹരിരിവഹന്തുമിവം ഗദോത്തരീയാ ശിതവിശിഗഹദോ വിശീർണദംശഃ ശതജപരിപ്ലുതാദദായിനോ മേ പ്രസവമഭിസസാരമത്വദാർത്ഥം തഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ വിജയരഥ കുടുംബാത്തദോത്രേ ഹയരശ്മിനിതശ്രിയേഷണീയേ ഭഗവതിരധിരസ്തു മേ മുമൂർഷു യം ഹിരനിരീശ്യ ഹദാ ഗദാസ്വരൂപം ലളിതഗതിവിലാസ വൽഗുഹാസ പ്രണയനിരീക്ഷണ കൽപ്പിതോരുമാനാ കൃതമനുകൃതവത്യ ഉന്മദാന്തഃ പ്രതികൃതി മകൻ കിലയസ്യ ഗോപവദ്വാ മുനിഗണ നൃപവർയ സങ്കുലേന്ദഃ സദസി യുധിഷ്ഠിരരാജസൂയയേഷാ അർഹണമുപപേദായിഷണീയോ മമ ദൃശി ഗോചരയേഷ വീരാത്മാ തമിമമഹമജം ശരീരവാചാം ഹൃദി ഹൃദി ദിഷ്ടിതമാത്മകൽപിതാനാം പ്രതിദൃശമിവ നൈകദാർഗമേകം സമധിഗതോസ്മി വിഭൂതവേദ മോഹ തമിമമഹമജം ശരീരവാചാം ഹൃദി ഹൃദി ദിഷ്ടിതമാത്മകൽപിതാനാം പ്രതിദൃശമിവ നൈകദാർഗമേകം സമധിഗതോസ്മി വിദൂതഭേദ മോഹ. നമുക്കിതിന്റെ വിവർത്തനം വേഗത്തിൽ നോക്കിയിട്ട് പോവാം. പിന്നീട് നമുക്ക് തുളസിമാരാണിയുടെ ഇതായിട്ടുള്ള ഒരു ശ്ലോകമുണ്ട്, അത് നമുക്ക് ചൊല്ലിയിട്ട് ഓരോരാളായിട്ട് ചൊല്ലാം. രണ്ടു മൂന്ന് ശ്ലോകങ്ങള് ഡീറ്റെയിൽ ആയിട്ട് എടുത്തു അല്ലെ. നേരത്തെ നമ്മൾ ഒന്നാം സ്കന്ധമൊക്കെ വായിക്കുമ്പോൾ എടുത്താലേ, എന്നാലും ആ ഒരു വിശേഷ ദിവസങ്ങളിൽ നമുക്ക് ശുദ്ധഭക്തന്റെ കാരുണ്യം ലഭിക്കും. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ നമ്മൾ ഓർക്കുകയും അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുകയും ചെയ്യും. ഇപ്പൊ 32ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം വായിക്കാം. ഭീഷ്മദേവൻ പറഞ്ഞു, ദീർഘകാലം വിവിധ വിഷയങ്ങളും ധർമ്മകർമ്മങ്ങളിലും വ്യാപരിച്ചിരുന്ന എന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാൻ നിഷ്ഠാപനം ചെയ്യാൻ എന്നെ ഇപ്പോൾ അനുവദിച്ചാലും അദ്ദേഹം സദാ ആത്മസംതൃപ്തനാകുന്നു. എന്നാൽ ഭക്തന്മാരുടെ സ്വാമിയാകിയാൽ ചിലപ്പോഴൊക്കെ ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ തന്നെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച് അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. 33ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. രണാങ്കണത്തിൽ അഥവാ ശ്രീകൃഷ്ണൻ മിത്രമായ അർജുനന്റെ മൈത്രിയുടെ പേരിൽ അതീവ ശ്രദ്ധ നൽകി സംരക്ഷിച്ചു പോന്നു. അശ്വങ്ങളുടെ കുളമ്പടിയാൽ ഉയർന്ന പൊടിപടലങ്ങളാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാറിപ്പറക്കുന്ന മുടി ചാരനിറമായി മാറി സാരഥിയായി കർമ്മം നിർവഹിക്കുകയാൽ അദ്ദേഹത്തിന്റെ വദനാംബുജം വിയർപ്പ് തുള്ളികളാൽ നനഞ്ഞു കുതിർന്നു. ഈ സർവ്വവിധ അലങ്കാരങ്ങളും എന്റെ മൂർച്ചയേറിയ ശരങ്ങളാൽ ഞാൻ ഏൽപ്പിച്ച തീവ്രമായ ക്ഷതങ്ങളുമൊക്കെ അദ്ദേഹം സന്തോഷപൂർവ്വം ആസ്വദിച്ചു. അപ്രകാരം എന്റെ മനസ്സ് ശ്രീകൃഷ്ണനിൽ എത്തിച്ചേരാൻ അനുവദിച്ചാൽ. 35ാമത്തെ ശ്ലോകം. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ മിത്രത്തിന്റെ ആജ്ഞയനുസരിച്ച് രഥം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനനെയും ദുര്യോധനെയും സേനാവ്യൂഹങ്ങൾക്ക് മധ്യ നിർത്തുകയും പ്രതിയോഗികളുടെ ആയുസ് കൃപാപരിസരമായ കടാക്ഷത്താൽ ലഘൂകരിക്കുകയും ചെയ്തു. ആ കൃഷ്ണനിൽ എന്റെ മനസ്സ് ഏകാഗ്രമായിരിക്കട്ടെ. അടുത്ത ശ്ലോകം. അർജുനൻ തന്റെ മുന്നിലുള്ള സേനാംഗങ്ങളെയും സൈന്യാധിപന്മാരെയും വീക്ഷിച്ച്
അജ്ഞാനത്താൽ കലങ്ങിയ മനസ്സുമായി നിന്നപ്പോൾ ഭഗവാൻ അതീന്ദ്രജ്ഞാനം ഉപദേശിച്ച് ആ അജ്ഞാനത്തെ പൂർണ്ണമായി നശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പാദാംബുജരതിയിൽ സദാ ആകൃഷ്ടനായി ഞാൻ നിലകൊള്ളുമാറാവട്ടെ. എന്റെ ആഗ്രഹം നിറവേറ്റാനായി ഭഗവാൻ സ്വന്തം ശബ്ദം പരിത്യജിച്ചുകൊണ്ട് രഥത്തിൽ നിന്നിറങ്ങി രഥചക്രമെടുത്ത് ഉത്തരീയം നിലത്ത് വീണതുപോലും അറിയാത്ത ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാനെന്ന പോലെ പാഞ്ഞെടുത്തു. മോക്ഷദായകനായ പരമദിയോത പുരുഷൻ ശ്രീകൃഷ്ണൻ എന്റെ പരമാത്യന്തിക പ്രാപ്യസ്ഥാനമായി തീരട്ടെ. യുദ്ധഭൂമിയിൽ മൂർച്ചയേറിയ ശരങ്ങളാൽ ഞാൻ ഏൽപ്പിച്ച മുറിവുകൾ നിമിത്തം ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം എന്റെ നേരെ പാഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ കവചം ഛിന്നഭിന്നമാകുകയും മുറിവുകളാൽ അദ്ദേഹത്തിന്റെ ശരീരം രക്തപൂരിതമാവുകയും ചെയ്തു. മരണവേളയിൽ എന്റെ പരമമായ ആകർഷണം പരമദിയോത പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാവട്ടെ വലത് കരത്തിൽ ചാട്ടവാറും ഇടത് കൈയിൽ കടിഞ്ഞാണുമേന്തി എല്ലാ തരത്തിലും അർജുനന്റെ രഥത്തെ അതീവ ശ്രദ്ധയോടെ പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനം നേടിയവർ മരണശേഷം തങ്ങളുടെ മൗലിക രൂപം പ്രാപിച്ചു. 40ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. എന്റെ മനസ്സ് ഭഗവാൻ കൃഷ്ണനിൽ തന്നെ ഉറച്ചു നിൽക്കണമേ. അദ്ദേഹത്തിന്റെ ചലനങ്ങളും പ്രേമപൂർവമായ മന്ദഹാസവും വ്രജഭൂമിയിലെ കന്യകമാരെ മോഹിപ്പിച്ച് ആനന്ദപരവശരാക്കി. വ്രജകന്യകമാർ ഭഗവാന്റെ സവിശേഷമായ ചലനങ്ങളെ അനുകരിച്ചു. ഭഗവാന്റെ ആസനത്തിൽ നിന്നും അപ്രത്യക്ഷമായപ്പോൾ. 41ാമത്തെ ശ്ലോകം. മഹാരാജാവ് യുധിഷ്ഠിരാൽ അനുഷ്ഠിക്കപ്പെട്ട രാജസൂയജ്ഞത്തിൽ ലോകത്തിലെ എല്ലാ വിശിഷ്ട വ്യക്തികളും ആഢ്യരും രാജാക്കന്മാരും പണ്ഡിതരും സമ്മേളിച്ചു. ആ മഹാസദസ്സിൽ ശ്രീകൃഷ്ണ ഭഗവാനെ അത്യുദാത്തനായ പരമദിയോത പുരുഷനായി ഏവരും ആരാധിച്ചു. ഇപ്രകാരം ആരാധിച്ചത് എന്റെ സാന്നിധ്യത്തിലായിരുന്നു. അങ്ങനെ ഭഗവാൻ എന്റെ മനസ്സിനെ സ്ഥിരമാക്കുവാൻ ഞാൻ ഈ സംഭവത്തെ സ്മരിച്ചു. അവസാനത്തെ ശ്ലോകം. തമിമഹമജം ശരീരവാചാം പ്രതിഹൃതിധിഷ്ഠിതമാത്മകൽപിതാനാം പ്രതിദൃശമിവ നൈകദാർഗമേകം സമധിഗതോസ്മി വിദൂതഭേദമോഹ. ഇപ്പോൾ എന്റെ മുന്നിൽ അവതരിച്ചിരിക്കുന്ന അവലംബവും ഏക ആശ്രയവുമായ ആ ഏക ഭഗവാനായ ശ്രീകൃഷ്ണ ഭഗവാനെ എനിക്ക് പൂർണ്ണ ഏകാഗ്രതയോടുകൂടി ആരാധിക്കുവാൻ കഴിയുന്നു. തന്നിമിത്തം ഇപ്പോൾ ഏവരുടെയും ഹൃദയത്തിൽ മാനസിക വിചക്ഷകന്മാരുടെ പോലും ഹൃദയത്തിൽ അചിന്യ വൈഭവനായി കുടികൊള്ളുന്ന ഭഗവാന്റെ സാന്നിധ്യത്തെ സംബന്ധിച്ച ദ്വൈതം എന്ന മിഥ്യാസങ്കല്പത്തെ ഞാൻ അധകരിച്ചിരിക്കുന്നു. അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. സൂര്യനെ വ്യത്യസ്തമായി ദർശിക്കുന്നുവെങ്കിൽ തന്നെയും സൂര്യൻ ഏകമാകും. भीष्म पंचम की जय, भीष्म पितामह की जय, श्री प्रभुपाद की जय, गुरुराज की जय, गुरु प्रेमानंद हरे कृष्ण. ഇന്ന് കാർത്തിക മാസത്തിലെ അവസാനത്തെ ദമക മാസത്തിലെ അവസാനത്തെ ദിവസമാണ് അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ നടന്നിട്ടുള്ള രാസലീല നടന്നിട്ടുള്ള രാസപൂർണിമയാണ്. അതുപോലെ തന്നെ തുളസി സാലഗ്രാം വിവാഹം നടന്നിട്ടുള്ളത് ഈ ഒരു ദിനത്തിലാണ്. നമുക്ക് തുളസി മഹാറാണിയുടെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥമായിട്ടുള്ള ശ്രീ ചൈതന്യ ചരിതാമൃതത്തിലെ അദ്വൈത ആചാര്യര് ഒരു ശ്ലോകം ഓർക്കുന്നു. തുളസി മഹാറാണിയുടെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് ആ ഒരു ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. നമുക്കറിയാം അദ്വൈതാചാര്യരുടെ പ്രാർത്ഥന പ്രകാരമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇവിടെ അവതരിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ അതിനെ കുറിച്ചിട്ട് പറയുന്ന ഭാഗങ്ങളാണിത്. ചൈതന്യ ചരിതാമൃതം ആതിരയില് 3-ാമത്തെ അധ്യായത്തില് പറയുന്നതാണ്. ഇവിടെ പറയുന്നു, അദ്വൈതാചാര്യര് ആലോചിച്ചു, ഈ കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അത്യന്തം പതീതരായിട്ടുള്ളവരാണ് അല്ലെ, അവരെ എങ്ങനെ രക്ഷപ്പെടുത്താം ഇവിടുന്ന്. അങ്ങനെ ആലോചിച്ചിട്ട് പറയുന്നു, ഏത് ആരാധനയോടുകൂടെ കൃഷ്ണനെ സന്തോഷിപ്പിക്കുവാൻ എന്ന് ചിന്തിക്കുന്നതിനിടയിൽ ഒരു ശ്ലോകം അദ്വൈതാചാര്യരുടെ മനസ്സിൽ വന്നു. അദ്വൈതാചാര്യര് എങ്ങനെയാണ് ഭഗവാന്റെ കാരുണ്യം ഈ ലോകത്തിലെ പതീതരായിട്ടുള്ള എല്ലാ ആത്മാവുകൾക്കും ബദ്ധജീവാത്മാക്കൾക്കും ലഭിക്കുക, എങ്ങനെ അവർക്ക് കാരുണ്യം നൽകാമെന്ന്
ഓർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോഴെന്താണ് ഒരു ശ്ലോകം അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു. ആ ശ്ലോകം ഇതാണ്: തുളസീദളമാത്രേണ ജലസ്യാചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. തുളസീദളമാത്രേണ ജലസ്യാചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ആയിട്ട് ചൊല്ലാം, പിന്നീട് ഒരാളായിട്ട് ചൊല്ലാം. സ്ക്രീന് കാണാലോ അല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യാചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. തുളസീദളമാത്രേണ ജലസ്യാചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ. ഒരു ഇതിന്റെ വിവർത്തനം ഞാനൊന്ന് വായിക്കാം, എന്നാലും നമുക്ക് അതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാവും. ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. ഭക്തവത്സലനായ ശ്രീകൃഷ്ണൻ തനിക്ക് ഒരു തുളസീദളവും ഒരു കൈക്കുമ്പിൾ ജലവും സമർപ്പിക്കുന്ന ഭക്തനെ തന്നെ തന്നെ വിൽക്കുന്നു. ഗൗതമീയ തന്ത്രത്തിൽ നിന്നുള്ള ശ്ലോകമാണിത്. അടുത്ത 105, 106 ശ്ലോകങ്ങളിൽ പറയുന്നു: ഈ ശ്ലോകാർത്ഥാചര്യ കരേണ വിചാര കൃഷ്ണകെ തുളസി ജലാദേ ജന താരണശോദിതേ കൃഷ്ണ കരേണ ചിന്തന ജല തുളസി രസമാ കിച്ചുകരേന ഹിതന. ഈ ശ്ലോകത്തിന്റെ അർത്ഥം അദ്വൈതാചാര്യർ ഇങ്ങനെ പരിഗണിച്ചു: ഒരു തുളസി ജലവും സമർപ്പിക്കുന്ന ഭക്തനോടുള്ള കടം വീട്ടാൻ ഒരു മാർഗവും കാണാതെ വരുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ വിചാരിക്കും, ഒരു തുളസീദളത്തിനും ജലത്തിനും തുല്യമായ ധനം എന്റെ കൈവശമില്ല. 107 ശ്ലോകം: തപേയാത്മാ വേജികരേ തൃണരശോധന ഏതഭാവി ആചാര്യകരന ആരാധന. അപ്രകാരം ഭഗവാൻ തന്നെ തന്നെ പകരം നൽകി ഭക്തന്റെ കടം വീട്ടുന്നു. ഇപ്രകാരം ചിന്തിച്ച അദ്വൈതാചാര്യൻ ഭഗവാനെ ആരാധിക്കുവാൻ തുടങ്ങി. എന്താ പറയുന്നത്? ഒരു തുളസി ദളവും അല്പം ജലവും സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിന് പകരം നൽകുവാൻ ഭഗവാന്റെ കയ്യില് ഒന്നും തന്നെ ഇല്ല, ധനം പോലുമില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? ഭഗവാൻ തന്നെ തന്നെ ആ ഭക്തൻ ഇത്രയും നൽകിയിട്ട് അവർക്ക് എന്താണ് തിരിച്ചു നൽകുക? ഒന്നുമില്ല എന്റെ കയ്യിൽ അതിന് പകരമായിട്ട് നൽകാൻ, അത്രയും അമൂല്യമായിട്ടുള്ളത്, അത്രയും വിലയേറിയത് അല്ലെ, അത്രയും ധനം എന്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ അവർക്ക് നൽകുന്നു അല്ലെ. അങ്ങനെയാണ് അദ്വൈതാചാര്യർക്ക് ഭഗവാനെ തന്നെ ഭഗവാൻ നൽകുകയുണ്ടായി, ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുകയുണ്ടായി അല്ലെ. ആ ഒരു അദ്വൈതാചാര്യന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ലഭിക്കുകയുണ്ടായി. ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ ഭക്തിയുത സേവനം വഴി ഒരു തുളസിയിലെയും അല്പം ജലവും കൊണ്ട് കൃഷ്ണനെ നിഷ്പ്രയാസം സന്തോഷിക്കുവാൻ കഴിയും. ഭഗവത്ഗീത 9:26 ഭഗവാൻ പറയുന്നത് പോലെ ഭക്തിപൂർവം ഒരു ഇലയോ പൂവോ ഫലമോ ജലമോ
പത്രം, പുഷ്പം, ഫലം, തോയം സമർപ്പിക്കുന്നത് അവിടുന്ന് വളരെ സന്തോഷം. അവിടുന്ന് തന്റെ ആഗോളമുള്ള ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുന്നു. ലോകത്തിന്റെ ഏതു ഭാഗത്തുമുള്ള പരമദരിദ്രനായ ഭക്തന് പോലും ഒരു പുഷ്പമോ ഫലമോ ഇലയോ അല്പം ജലമോ സ്വരൂപിക്കുവാൻ കഴിയും. ഈ നിവേദ്യങ്ങൾ, പ്രത്യേകിച്ചും തുളസീദളങ്ങളും ഗംഗാജലവും ഭക്തിയോടെ കൃഷ്ണന് സമർപ്പിച്ചാൽ അവിടുന്ന് അത്യന്തം സംതൃപ്തനാകുന്നു. അത്തരം ഭക്തിഭരിത സേവനത്താൽ കൃഷ്ണൻ സംതൃപ്തനാക്കുന്നതിനാൽ അതിന് പകരമായി ഭക്തന് തന്നെ തന്നെ സമർപ്പിക്കുന്നു. ശ്രീല അദ്വൈതാചാര്യൻ ഈ സത്യം അറിയാമായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് തുളസീദളങ്ങളും ഗംഗാജലവും കൊണ്ട് ആരാധിച്ച് കൃഷ്ണനോട് അപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് ഗംഗാജല തുളസി മഞ്ജരി അനുഷണ കൃഷ്ണപാദ പത്മഭാവികാരെ സമർപ്പണ. ശ്രീകൃഷ്ണന്റെ പാദപത്മങ്ങൾ സ്മരിച്ചുകൊണ്ട് അവിടുന്ന് തുളസി കതിരുകളും ഗംഗാജലവും നിരന്തരം സമർപ്പിച്ചു. അപ്പോ എന്താ പറയുന്നത്, ഒരു തുളസി ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ തന്നെ ആ ഭക്തന് നൽകുന്നുണ്ട് അല്ലെ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ ശ്ലോകം. അപ്പൊ ഈ ശ്ലോകം പ്രഭുപാദർ പറയുന്നു, ഇത് ഗൗതമീയ തന്ത്രത്തിൽ നിന്നുള്ള ഒരു ശ്ലോകമാണ്. ഇത് അദ്വൈതാചാര്യർ ഈ ശ്ലോകം ഓർക്കുകയും അദ്വൈതാചാര്യർ വിചാരിച്ചു, ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ, ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ ഇതിലും വേറെ വഴി ഇല്ല അല്ലെ. അതുകൊണ്ട് ഒരു ഗംഗാജലവും ഒരു തുളസിയും എല്ലായ്പ്പോഴും ഭഗവാന് സമർപ്പിക്കുകയുണ്ടായി. എങ്ങനെയാണ് ഭഗവാൻ അദ്വൈതാചാര്യർക്ക് മുന്നിൽ അവതരിച്ചിട്ടുള്ളത് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട്. ഓക്കെ, ഒരാളായിട്ട് ശ്ലോകം ചൊല്ലിക്കൊള്ളൂ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദലമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദലമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വം ആത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദലമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വാമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. നമോ ഭഗവതേ വാസുദേവായ. തുളസീദലമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദലമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിത സ്വ ആത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി.
हरे कृष्णा माताजी। अनुप्रति माताजी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वम् आत्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा प्रभु जी। हरे कृष्णा। वत्सलाय माताजी चलिए। हरे कृष्णा। अनम्यूट हरे करो। कृष्ण। हाँ हाँ हरे चलिए। कृष्ण। ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीडते स्वाम् आत्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा प्रभु जी। हरे कृष्ण। अनिता माताजी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वमात्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा प्रभु जी। हरे कृष्ण। शारदा जी नंबूदिरी माताजी। हरे कृष्ण माताजी चलिए। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वमात्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा प्रभु जी। हरे कृष्ण। वसंत माताजी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वम् आत्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा प्रभु जी। हरे कृष्ण। शोभा प्रदीप माताजी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वम् आत्मानं भक्त्योभ्यो भक्तवत्सलः। हरे कृष्णा। हरे कृष्ण। ഉഷാ മാതാജി മാതാജി അവസാനം ദാമോദര അഷ്ടകം ചൊല്ലിക്കൊള്ളു കേട്ടോ. ഇപ്പൊ ഈ ശ്ലോകം ചൊല്ലിയിട്ട് പിന്നീട് അവസാനം ക്ലാസ് കഴിഞ്ഞിട്ടാകുമ്പോൾ ദാമോദര അഷ്ടകം ചൊല്ലാം കേട്ടോ. ഓക്കെ. हरे कृष्णा प्रभु जी। हरे कृष्ण. हरे कृष्ण। ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चूलुकेन च विक्रीणिते स्वम् आत्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा प्रभु जी। हरे कृष्ण। हरे कृष्ण. सावित्री मिश्र देवदास माताजी चलिए. हरे कृष्ण प्रभु जी। प्रणाम हरे प्रभु जी। कृष्ण. ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वम् आत्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्ण प्रभु जी। हरे कृष्ण. अंबिका वैष्णवी देवदास माताजी चलिए. हरे कृष्णा प्रभु जी। हरे कृष्ण. चलिए. ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वम् आत्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा प्रभु जी। हरे कृष्ण. हरे कृष्णा। शारदे माताजी चलिए. हरे कृष्णा प्रभु जी। ओम हरे नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वयम् आत्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा। हरे कृष्ण माताजी. विजयश्री माताजी चलिए. हरे कृष्ण. हरे कृष्णा प्रभु जी। प्रणामं हरे प्रभु जी। कृष्ण. चलिए. ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वम् आत्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा प्रभु जी। हरे कृष्ण. वत्सला गोपालन माताजी चलिए. हरे कृष्ण. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय. तुलसीदलमात्रेण जलस्य चुलुकेन च विक्रीणिते स्वम् आत्मानं भक्तेभ्यो भक्तवत्सलः। हरे कृष्णा प्रभु जी। गीताश्री माताजी चलिए. हरे हरे कृष्ण. कृष्णा प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। तुलसीदलमात्रेण जलस्य चुलुकेन च
വിക്രീണിതേ സ്വം ആത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചൂലുകേന ച വിക്രീണതേ സ്വയം ആത്മാനാം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിരജാവിജയദേവി ദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വം ആത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വം ആത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വം ആത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണതേ സ്വം ആത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന ച വിക്രീണിതേ സ്വം ആത്മാനം ഭക്തേഭ്യോ ഭക്തവത്സലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവരും ചൊല്ലിയെങ്കിൽ നമുക്ക് ബാക്കി ഭാഗങ്ങൾ നോക്കാം. തുളസിമാരാണെ കുറിച്ച് പറയുന്നത്. ഓക്കെ. അപ്പൊ സുജന ചരിതാമൃതത്തില് ഭഗവാനെ സ്വന്തമാക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം, അല്ലെ, ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം ആണ് ഇവിടെ അദ്വൈതാചാര്യര് നമുക്ക് പറഞ്ഞു തരുന്നത്. അദ്വൈതാചാര്യരുടെ പ്രാർത്ഥന കൊണ്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ളത്, അല്ലെ. കലിയുഗത്തിലെ പതീതരായിട്ടുള്ള ആൾക്കാരെ ഉദ്ധരിക്കുവാനായിട്ട് ഞങ്ങളാൽ ആരാലും കഴിയില്ല, ഭഗവാനെ അങ്ങ് തന്നെ സ്വയം വന്നാൽ മാത്രമേ അതിന് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ സാലഗ്രാം ശിലയിൽ ഗംഗാജലവും തുളസീദളവും അർപ്പിക്കുമായിരുന്നു. എങ്ങനെ ഭഗവാനെ സംതൃപ്തനാക്കാം എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അദ്വൈതാചാര്യരുടെ മനസ്സിൽ ഈ ശ്ലോകം അദ്ദേഹത്തിന് ഓർമ്മ വരികയുണ്ടായെന്നവർ. ഭക്തവത്സലനായ ശ്രീകൃഷ്ണൻ തനിക്കൊരു തുളസീദളവും ഒരു കൈക്കുമ്പിൾ ജലവും സമർപ്പിക്കുന്ന ഒരു ഭക്തനെ തന്നെ തന്നെ വിൽക്കുന്നു. ഗൗതമീയ തന്ത്രത്തിൽ നിന്നുള്ള ഒരു ശ്ലോകമാണിത്. ഈ ഒരു ശ്ലോകമാണ് അദ്ദേഹത്തിന് അദ്വൈതാചാര്യർക്ക് ഓർമ്മ വന്നിട്ടുള്ളത്. എങ്ങനെ ഭഗവാനെ പ്രീതിക്കും, അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു. പത്രം, പുഷ്പം, ഫലം, തോയം, അല്ലെ. പ്രഭുപാദ അതിന്റെ ഭാവാർത്ഥത്തിനടുത്ത് വരുന്ന ശ്ലോകങ്ങളുടെ ഭാവാർത്ഥം പറയും. അപ്പൊ അടുത്ത 105-106 ശ്ലോകങ്ങളിൽ എന്താണ് പറയുന്നത്? ഈ ശ്ലോകത്തിന്റെ അർത്ഥം അദ്വൈതാചാര്യർ ഇങ്ങനെ പരിഗണിച്ചു: ഒരു തുളസീദളവും ജലവും സമർപ്പിക്കുന്ന ഭക്തനോടുള്ള കടം വീട്ടാൻ ഒരു മാർഗവും കാണാതെ വരുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ വിചാരിക്കും, ഒരു തുളസീദളത്തിനും ജലത്തിനും തുല്യമായ ധനം എന്റെ കൈവശമില്ല.
അപ്രകാരം ഭഗവാൻ തന്നെ തന്നെ പകരം നൽകി ഭക്തന്റെ കടം വീട്ടുന്നു. ഇപ്രകാരം ചിന്തിച്ച ആചാര്യൻ, അദ്വൈത ആചാര്യൻ ഭഗവാനെ ആരാധിക്കുവാൻ തുടങ്ങി. പറയുന്നത് ഒരു തുളസി ദളവും അല്പം ജലവും ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. ഭഗവാൻ അപ്പോൾ ചിന്തിക്കുന്നു, ഈ ഭക്തനോട് ഞാൻ എങ്ങനെ എന്റെ കടം വീട്ടും? എന്റെ കയ്യിൽ നിന്നും ഞാനിപ്പോൾ തുളസി ദളവും ജലവും സ്വീകരിച്ചു. ഇതിന് അവൻ എന്താണ് ഞാൻ പകരമായിട്ട് നൽകുക? എന്റെ അടുക്കാം അവന് പകരമായിട്ട് നൽകാൻ ആവശ്യമായത്രയും ധനമില്ല. ഇതിന് തുല്യമായിട്ട്, അല്ലെ, തുളസിക്ക് തുല്യമായിട്ടുള്ള ധനമില്ല. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ അവന് നൽകാമെന്ന് വിചാരിച്ചു. അപ്പോ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് തുളസി എന്ന് പറയുന്നത്, അല്ലെ. പത്രം പുഷ്പം ഫലം തോയം എന്നതില് പത്രം എന്ന് പറയുന്നത് തുളസി ആണെന്ന് അതിൽ പ്രത്യേകം എടുത്തു പറയുന്നു. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസി. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാംസ്കൃത ഭക്തിയുടെ സേവനം വഴി ഒരു തുളസി ഇലയും അല്പം ജലവും കൊണ്ട് കൃഷ്ണനെ നിഷ്പ്രയാസം സന്തോഷിപ്പിക്കുവാൻ കഴിയും. ഭഗവത്ഗീത 9:26 ഭഗവാൻ പറയുന്നത് പോലെ ഭക്തിപൂർവം ഇലയോ പൂവോ ഫലമോ ജലമോ പത്രം പുഷ്പം ഫലം തോയം സമർപ്പിക്കുന്നത് അവിടുന്ന് വളരെ സന്തോഷിപ്പിക്കുന്നു. അവിടുന്ന് തന്റെ ആഗോളമുള്ള ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുന്നു. ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള പരമദരിദ്രനായ ഭക്തനു പോലും ഒരു പുഷ്പമോ ഫലമോ ഇലയോ അല്പം ജലമോ സ്വരൂപിക്കുവാൻ കഴിയും. ഈ നിവേദ്യങ്ങൾ, പ്രത്യേകിച്ചും തുളസീദളങ്ങളും ഗംഗാജലവും ഭക്തിയോടെ കൃഷ്ണന് സമർപ്പിച്ചാൽ അവിടുന്ന് അത്യന്തം സംതൃപ്തനാകുന്നു. അത്തരം ഭക്തിഭരിത സേവനത്താൽ കൃഷ്ണൻ സംതൃപ്തനാകുന്നതിനാൽ അതിന് പകരമായി ഭക്തന് തന്നെ തന്നെ സമർപ്പിക്കുന്നു. ചില അദ്വൈതാചാര്യന് ഈ സത്യം അറിയാമായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് തുളസീദളവും ഗംഗാജലവും കൊണ്ട് ആരാധിച്ച് കൃഷ്ണനോട് അവതരിക്കാൻ അപേക്ഷിച്ചു. കൃഷ്ണന്റെ പാദപത്മങ്ങൾ സ്മരിച്ചുകൊണ്ട് അവിടുന്ന് തുളസിക്കതിരുകളും ഗംഗാജലവും നിരന്തരം സമർപ്പിച്ചു. ഇപ്പോ അതില് നമ്മോട് പറയുന്നു, അല്ലെ, എവിടെയുള്ള ഏത് പരമദരിദ്രനായിട്ടുള്ള ഭക്തന് പോലും ഒരു തുളസി ലഭിക്കും, അല്ലെ, ഒരു തുളസി ഇല, അല്ലെങ്കിൽ ഒരു പൂവ്, അല്ലെങ്കിൽ ഒരു പഴം, ഒരു ഫലം, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്, അതുമല്ലെങ്കിൽ അല്പം ജലം, അല്ലെ. ജലമില്ലാത്ത ഒരു സ്ഥലവും ഉണ്ടാവില്ല, അല്ലെ. അപ്പോ അതെങ്കിലും ഭഗവാനോട് സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകുകയാണെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഭഗവാന് തുളസി ദളം അർപ്പിച്ചു കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് ഭഗവാന്റെ കയ്യിൽ ഒന്നും തന്നെ നൽകാനില്ല. അതുകൊണ്ട് ഭഗവാൻ എന്താ പറയുന്നത്? സ്വയം തന്നെ തന്നെ അങ്ങനെയുള്ള ഭക്തന് നൽകുന്നു. അപ്പൊ അദ്വൈതാചാര്യർക്ക് തന്നെ തന്നെ നൽകുകയുണ്ടായി, അല്ലെ. ഭഗവാൻ അവതരിക്കുകയുണ്ടായി. ഭഗവാനോട് കലിയുഗത്തിലെ ഈ പതിതാത്മാക്കളെ ഉദ്ധരിക്കുവാനായിട്ട് അങ്ങ് ഇവിടെ വരണമെന്ന് പറയുകയുണ്ടായി. അദ്വൈതാചാര്യർ കൃഷ്ണനോട് ഉച്ചത്തിൽ ആഹ്വാനം ചെയ്യുകയും അപ്രകാരം കൃഷ്ണന്റെ അവതാരം സാധ്യമാക്കുകയും ചെയ്തു. അതുകൊണ്ട് ശ്രീ ചൈതന്യ അവതാരത്തിന്റെ മുഖ്യ കാരണം അദ്വൈതാചാര്യന്റെ ഈ അഭ്യർത്ഥനയാണ്. ധർമ്മ സംരക്ഷകനായ ഭഗവാൻ ഭക്തന്റെ ഇച്ഛയാൽ അവതരിക്കുന്നു. അപ്പോ അദ്വൈതാചാര്യരുടെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് വിഷ്ണു പിതാമഹനെ അല്ലെ. അപ്പൊ ഭക്തന്റെ ആഗ്രഹം നടപ്പിലാക്കാനായിട്ട് ഭഗവാൻ ഇവിടെ അവതരിക്കുകയുണ്ടായി. കരുണാമൂർത്തിയായിട്ട്, കാരുണ്യവാൻ, അത്യന്തം കാരുണ്യം ചൊല്ലുവാനായിട്ട്. ഇതേപോലെ തുളസിമാരാണിയുടെ മഹാത്മ്യത്തെ കുറിച്ചിട്ട്
ശ്രീമദ് ഭാഗവതത്തിലും പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഗോപികമാർ, അല്ലെ? ഭഗവാനുമായിട്ട് അത്രയും അടുത്ത് നിൽക്കും. ആ ഗോപികമാർ പോലും തുളസി മഹാറാണിയെ പ്രകീർത്തിക്കുന്നു. ശ്രീമദ് ഭാഗവതം 10ാം സ്കന്ധം ദശമസ്കന്ധം 30ാം അധ്യായത്തില് 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കച്ചിത് തുളസി കല്യാണി ഗോവിന്ദ ചരണപ്രിയേ സഹത്താളി കുലേർ വിപ്ര ദുഷ്ടസ്തേതി പ്രിയോ അച്യുതഃ. കച്ചിത് തുളസി കല്യാണി ഗോവിന്ദ ചരണപ്രിയേ സഹദ്വാളി കുലേർ വിപ്ര ദുഷ്ടസ്തേതി പ്രിയോ അച്യുതഃ. എന്താ ചോദിക്കുന്നു? തുളസി മഹാറാണിയോട് ചോദിക്കുന്നു, നീ ഞങ്ങളുടെ അച്യുതനെ കണ്ടുപോകും, കൃഷ്ണനെ കണ്ടുപോകും. ഗോവിന്ദ പാദങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന ദയാവതിയായ തുളസി വണ്ടിൽ നിരകളാൽ ചുറ്റപ്പെട്ട് നിന്നെ ധരിച്ചു കൊണ്ട് നടക്കുന്ന ആ അച്യുതനെ നീ കണ്ടുപോകും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്കും ചെയ്യും. ഏവം വദന്തി ആചാര്യചരണ എന്ന് ചൊല്ലിൽ എന്നതുപോലെ ഇവിടെയും ചരണ എന്ന പദം ബഹുമാനത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു. ഗോവിന്ദൻ അണിഞ്ഞിരിക്കുന്ന പൂമാലകളെ ചുറ്റി പറന്നിരുന്ന വണ്ടുകൾ അദ്ദേഹത്തിനായി അർപ്പിക്കപ്പെട്ട തുളസിക്കതിരുകളുടെ സുഗന്ധത്താൽ ആകൃഷ്ടരായി. മരങ്ങളൊക്കെ പുരുഷന്മാരാകിയാലാണ് തങ്ങൾക്ക് ഉത്തരം നൽകാതെന്നും പെണ്ണാകിയാൽ തുളസിക്ക് തങ്ങളുടെ ഗതികേട് കൊണ്ട് സഹതാപം തോന്നുമെന്നും ഗോപികമാർക്ക് തോന്നി. ഗോപികമാർ എന്താ പറയുന്നത്? നീയും ഞങ്ങളെ പോലെ ഒരു സ്ത്രീയല്ലേ, നിനക്കറിയില്ലേ ഞങ്ങളുടെ സ്ത്രീകളുടെ വിഷമം? നീ കണ്ടോ ഞങ്ങളുടെ അച്യുതനെ? നീ അറിയാതെ അച്യുതൻ എവിടേക്കും പോകില്ല, ഭഗവാൻ എവിടേക്കും പോവില്ല, കൃഷ്ണൻ എവിടേക്കും പോവില്ല. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ശരണത്തിൽ, അല്ലെ? ഭഗവാന്റെ പാദത്തിൽ എപ്പോഴും തുളസി ദളമുണ്ടാവും. അപ്പൊ ആ തുളസി അറിയാതെ ഭഗവാൻ എവിടേക്കും പോവില്ല. ഭഗവാൻ ഗോപികമാരുടെ അടുത്തു നിന്നും അപ്രത്യക്ഷമാവുകയുണ്ടായി. ഗോപികമാർ ഓരോരോ വൃക്ഷങ്ങളോടും ചെടികളോടും പക്ഷികളോടും മൃഗങ്ങളോടും എല്ലാവരോടും അന്വേഷിച്ച് നടക്കുകയാണ്. ഞങ്ങളുടെ കൃഷ്ണനെ കണ്ടോ, ഞങ്ങളുടെ കൃഷ്ണനെ കണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ അവരാരും തന്നെ അവർക്ക് തൃപ്തികരമായിട്ടുള്ള ഉത്തരം നൽകിയില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്? നീ എങ്കിലും ഞങ്ങളോട് പറഞ്ഞതാ, നീയും ഞങ്ങളെ പോലുള്ള ഒരു സ്ത്രീയല്ലേ, നിനക്കറിയില്ലേ ഞങ്ങളുടെ വിഷമം? അതുകൊണ്ട് ആ കൃഷ്ണൻ എവിടെയാണുള്ളത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പോ ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ട ഇതാണ്, ഏറ്റവും ഭഗവാന്റെ അത്രയും ഉയർന്ന ഭക്തരാണ് ഗോപികമാർ. ആ ഗോപികമാര് പോലും തുളസി മഹാറാണിയെ സ്തുതിക്കുന്നു. നീയാണ് ഏറ്റവും ഭാഗ്യവതി, നീ എപ്പോഴും കൃഷ്ണന്റെ ശരണത്തിലുണ്ട്, ഭഗവാന്റെ കൂടെ തന്നെയുണ്ട്. ലക്ഷ്മി ദേവി പോലും പറയുന്നു, ലക്ഷ്മി ദേവി സദാസമയവും ഭഗവാന് പാദസേവനങ്ങൾ ചെയ്യുന്നു, അല്ലെ? എന്നാൽ പലപ്പോഴും ലക്ഷ്മി ദേവിയുടെ ഭക്തന്മാരെ വിളിക്കുമ്പോൾ ലക്ഷ്മി ദേവിക്ക് പല സ്ഥലങ്ങളിലും പോകേണ്ടതായിട്ട് ഭഗവാന് അവിടെയാക്കും. എന്നാൽ തുളസി മഹാറാണി സദാസമയവും ഭഗവാന്റെ പാദത്തിൽ. ഭഗവാൻ പറയുന്നു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസി. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അതിന് പകരമായിട്ട് നൽകാനായിട്ട് എൻ്റെ കയ്യിൽ യാതൊന്നുമില്ല. ഇപ്പോ നമുക്കറിയാം, ആ ഭഗവാന്റെ അല്ലെ ദ്വാരകയിലെ പത്നിമാരില് നാരദമുനി ഒരു ലീല ചെയ്തപ്പോൾ, അല്ലെ, സത്യഭാമ തന്റെ കയ്യിലുള്ള ആഭരണങ്ങളും, അല്ലെ, സ്വർണവും രത്നവും മറ്റുള്ള ആഭരണങ്ങളൊക്കെ വെച്ചിട്ട് ഭഗവാന് സമമായിട്ട് വെച്ചിട്ട്, അല്ലെ, ഭഗവാനെ തൂക്കി നോക്കുകയുണ്ടായി, അല്ലെ? എന്നാൽ അതുകൊണ്ടൊന്നും ഭഗവാനെ സമമായിട്ട് ആ ഉള്ള സമ്പത്തൊന്നും മതിയാവാതെയാവുകയും. എന്നാൽ സ്നേഹത്തോടും ഭക്തിയോടും കൂടി രുക്മിണി ദേവി, അല്ലെ, ഒരു തുളസീദളം സമർപ്പിച്ചപ്പോൾ ഭഗവാൻ സന്തോഷവാനായി.
ഇപ്പൊ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസി. തുളസി നമ്മള് നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നു അല്ലെ. എന്തുകൊണ്ടാണ് തുളസി മാത്രമായിട്ട് തന്നെ വേറെ ധാരാളം ചെടികളും സസ്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ. അതിന്റെ എന്തെങ്കിലും വില ഇട്ടാൽ പോരെ, എന്തെങ്കിലും പുഷ്പങ്ങൾ ഇട്ടാൽ. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് തുളസി അല്ലെ. ആചാര്യന്മാര് പറയുന്നു, നമ്മള് ഉണ്ടാക്കിയിട്ടുള്ള നിവേദ്യത്തിന്റെ ടേസ്റ്റ് കൊണ്ടല്ല ഭഗവാൻ അവിടെ കഴിക്കാനായിട്ട് വരുന്നത്. ഇതിലൊരു തുളസി ദളം ഉണ്ടല്ലോ എന്ന് കാണുകയും അത് കഴിക്കാനായിട്ട് സന്തോഷത്തോടെ വരികയാണ് ചെയ്തത്. നമ്മൾ നൽകിയ നിവേദ്യം കഴിക്കും, അത് വിചാരിച്ചിട്ട് ആരും ഇനി ഞങ്ങള് ഉണ്ടാക്കിയതൊന്നും കഴിക്കുന്നില്ല എന്നല്ല. എന്നാൽ അതിലും ഭഗവാൻ ആകർഷണം അതില് നമ്മുടെ മുകളിൽ വെച്ചിരിക്കുന്ന ആ തുളസി ദളത്തോടാണ്. അത് ഭഗവാൻ അതിൽ ശ്രദ്ധ വരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ അത് കഴിക്കുന്നു. അപ്പൊ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് തുളസി അല്ലെ. നമ്മള് പ്രഭുപാദർ പറയുന്നത് നമുക്ക് എളുപ്പത്തില് ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ സാധിക്കുന്നതാണ് പത്രം, പുഷ്പം, ഫലം, തോയം എന്നുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ആരോ പറയുകയുണ്ടായി തുളസി മഹാറാണിയുടെ ആ ലീലയെ കുറിച്ചിട്ട് ഞാനിവിടെ വായിക്കാൻ വേഗത്തിൽ. സ്ലൈഡ് അതില്ല, അതിന്റെ സ്ലൈഡ് ഇല്ല കേട്ടോ. ഞാനത് വായിച്ചു പോവാം. ഒരാൾക്ക് ഭക്തി സേവനത്തിൽ പുരോഗതി കൈവരിക്കുവാൻ തുളസി ദേവിയുടെ കാരുണ്യം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് എല്ലാ ശാസ്ത്രങ്ങളും വിശദീകരിക്കുന്നു. സ്കന്ദപുരാണം പറയുന്നു, തുളസി ദേവി എല്ലാ രീതിയിലും മംഗളകരമാണ്. തുളസി ദേവിയെ ദർശിക്കുകയോ സ്പർശിക്കുകയോ സ്മരിക്കുകയോ പ്രാർത്ഥനകൾ അർപ്പിക്കുകയോ ശ്രവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യുന്നവർക്ക് വൈകുണ്ഠ ലോകം ലഭിക്കുന്നു. ഭൗതിക ലോകത്തിന് മുകളിൽ ശാശ്വതമായ ആധ്യാത്മിക ലോകത്തിൽ കോടിക്കണക്കിന് വൈകുണ്ഠ ലോകങ്ങൾ നിലനിൽക്കും. അതിൽ ഏറ്റവും ഉയർന്ന ഗ്രഹമായ ഗോലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വസിക്കുന്നു. ഇവിടെ ശ്രീമതി രാധാറാണിയുടെ അംശവിസ്തരണവും അടുത്ത സഹചാരിയുമായ തുളസി ദേവി വസിക്കുന്നു. ലീലാശക്തിയുടെ മൂർത്തിമത് ഭാവമായ വൃന്ദാദേവിയാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെയും ശ്രീമതി രാധാറാണിയുടെയും അതീന്ദ്രിയ ലീലകൾ നടത്തുവാൻ സഹായിക്കുന്നത്. വൃന്ദാദേവിയുടെ സഹചാരികളായ രണ്ട് തത്തകൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഇവരുടെ സഹായത്താൽ വൃന്ദാദേവി ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ തൃപ്തി ഉറപ്പുവരുത്തുന്നു. വൃന്ദാദേവി ഭഗവാന്റെയും രാധാറാണിയുടെയും സംതൃപ്തിക്കായി എല്ലാം നിയന്ത്രിക്കുന്നു. എങ്ങനെ കാറ്റ് വീശണമെന്നും എവിടെ വെച്ച് എപ്പോൾ മഴ പെയ്യണമെന്നും വൃക്ഷങ്ങൾ എങ്ങനെ ചരിയണമെന്നും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വൃന്ദാദേവി നിയന്ത്രിക്കുന്നു. വൃന്ദാദേവിയാണ് ഭഗവാന്റെ ഓരോ ദിവസമുള്ള രാധാറാണിയും ഭഗവാനും ഒക്കെയുള്ള ലീലകള് എവിടെ വെച്ച് നടക്കണം, ഏത് കുഞ്ചിൽ വെച്ച് നടക്കണം, എങ്ങനെ നടക്കണം എന്നൊക്കെ, ആരൊക്കെ പങ്കെടുക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് വൃന്ദാദേവിയാണ്. വൃന്ദാവനം പ്രത്യക്ഷമാകുന്ന 5000 വർഷങ്ങൾക്ക് മുൻപ് ശ്രീകൃഷ്ണ ഭഗവാൻ ലീലകൾക്കായി ഭൂമിയിൽ അവതരിച്ചപ്പോൾ വൃന്ദാദേവി ഭഗവാന്റെ ലീലകൾക്കായുള്ള സാഹചര്യം ഒരുക്കി. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആവിർഭാവത്തിനും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വൃന്ദാദേവി ഖേതര എന്ന ചക്രവർത്തിയുടെ മകളായി പിറന്നു. ശേഷം 6000 വർഷം തപസ്സിൽ ഏർപ്പെടുകയും ചെയ്തു. വൃന്ദാദേവിയുടെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ വിഷ്ണു വൃന്ദാവനത്തിൽ നടത്തുന്ന ഏതു തപശ്ശരിയും ശക്തിമത്താവട്ടെ എന്ന വരം നൽകി. ഇതുവഴി വൃന്ദാദേവി ആ ഭൂമി പവിത്രമാക്കുകയും വൃന്ദാവനം എന്ന നാമം ലഭിക്കുകയും ചെയ്തു. ശേഷം വൃന്ദാദേവി ഒരിക്കൽ കൂടി തുളസി ദേവിയായി രാജാ കുശധ്വജന്റെ മകളായി അവതരിക്കുകയും തപസ്യകൾ നടത്തുകയും ചെയ്തു. രാധാകൃഷ്ണന്മാരുടെ ലീലകളെ കുറിച്ച് പറഞ്ഞു. വൃന്ദാവനം പൂർണ്ണമായും വൃന്ദാദേവിയുടെ നിയന്ത്രണത്തിലാണ്. വൃന്ദാദേവിയുടെ കാരുണ്യമില്ലാതെ രാധാകൃഷ്ണ ലീലയുടെ ശ്രോതാവാകാൻ പോലും സാധിക്കില്ല. കൃഷ്ണലീലയിൽ വൃന്ദാദേവി ശ്രീമതി രാധാറാണിയുടെ സുഹൃത്തായ യുവഗോപികയായി അവതരിച്ചു. പൗർണമാസിയുടെ അഥവാ യോഗമായുടെ നിർദ്ദേശപ്രകാരം വൃന്ദാദേവി ശ്രീകൃഷ്ണ ഭഗവാന്റെയും രാധാറാണിയുടെയും സമാഗമത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. രാധാകൃഷ്ണന്മാർക്കായി കുങ്കുമപ്പൂ, ഫലങ്ങൾ, പൂക്കൾ തുടങ്ങിയ വസ്തുക്കൾ സജ്ജീകരിക്കുന്നു. ഒരിക്കൽ വൃന്ദാദേവിയുടെ സേവനത്തിൽ സംപ്രീതയായ ശ്രീമതി രാധാറാണി മറ്റു ഗോപികമാരുടെ സഹായത്തോടെ ഇരിപ്പിടം പണിയുകയും ശ്രീകൃഷ്ണ ഭഗവാനെയും വൃന്ദാദേവിയെയും ഉപവിഷ്ടരാക്കുകയും ലളിതാസഖി പുരോഹിതയായി നിന്നുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെയും വൃന്ദാദേവിയുടെയും വിവാഹം നടത്തുകയും ചെയ്തു. അങ്ങനെ ശ്രീമതി രാധാറാണിയുടെ കാരുണ്യത്താൽ വൃന്ദാദേവിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ ലഭിച്ചു. മറ്റൊരു ലീലയിൽ
വൃന്ദാദേവി വൃന്ദാവനത്തിലെ എല്ലാ വനങ്ങളും രാധാറാണിക്ക് അർപ്പിച്ചു. അതിനാൽ രാധാറാണി വൃന്ദാവനേശ്വരി എന്ന് കൂടി അറിയപ്പെടുന്നു. വൈഷ്ണവ മന്ത്രദീക്ഷ ലഭിച്ച ഏതൊരു വ്യക്തിയും ഭഗവാന്റെ അർച്ചാമൂർത്തിയെ ആരാധിക്കേണ്ടതാണ്. ഒപ്പം അദ്ദേഹം എല്ലാ നിവേദ്യ പദാർത്ഥങ്ങളും എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കുന്നതിന് മുമ്പ് ഭഗവാനെ അർപ്പിക്കേണ്ടതാണ്. ഭക്തർ ഭഗവാന് നിവേദ്യം സമർപ്പിക്കുമ്പോൾ തുളസി ഇലകളോ പൂക്കളോ അതിൽ അർപ്പിക്കേണ്ടതാണ്. ഭഗവാൻ വിഷ്ണു തുളസി ഇല്ലാത്ത ഒരു ഭക്ഷണ പദാർത്ഥവും സ്വീകരിക്കുന്നില്ല. വാർക്കണാർച്ചവതാരം എന്ന വാക്ക് അർത്ഥമാക്കുന്നത് അർച്ചന സ്വീകരിക്കുവാനുള്ള ഭഗവാന്റെ അവതാരം, അർച്ചാവതാരം. വൃക്ഷത്തിന്റെ രൂപത്തിൽ വാർക്കണ എന്നത് തുളസി ദേവിയെ ഉദ്ദേശിക്കുന്നുണ്ടാവും. അതിനാൽ തുളസി ദേവിയുടെ ഇലകളും പൂക്കളും ഭഗവാന്റെ അർച്ചാവതാരത്തെ ആരാധിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നു. ശുദ്ധഭക്തൻ ഭാഗമാവുന്ന ലീലകൾ ഭൗതിക ലോകത്തിലെ ബദ്ധജീവാത്മാക്കൾക്ക് വേണ്ടിയാകുന്നു. പത്മപുരാണത്തിലും ബ്രഹ്മവൈവർത്ത പുരാണത്തിലും തുളസി ദേവിയുടെ ലീല അത് ഉറപ്പുവരുത്തുന്നു. ഒരിക്കൽ തുളസി ദേവി കുശധ്വജ എന്ന രാജാവിന്റെ പുത്രിയായി ജനിച്ചു. അവർ സമുദ്രദേവന്റെ പുത്രനായ ജലന്ധരനെ വിവാഹം ചെയ്തു. സമുദ്രദേവന്റെ മക്കളായിരുന്നു ജലന്ധരനും ലക്ഷ്മി ദേവി. ജലന്ധരൻ തന്റെ പത്നിയായ തുളസി ദേവിയുടെ പരിശുദ്ധിയും പാതിവ്രത്യത്തിൽ നിന്നും ശക്തി നേടി. ദേവിയുടെ പരിശുദ്ധി കാരണം മഹാദേവന് പോലും ജലന്ധരനെ തോൽപ്പിക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ ദേവന്മാർ ഭഗവാൻ വിഷ്ണുവിനെ സഹായത്തിനായി സമീപിച്ചു. അതിനാൽ ഭഗവാൻ ജലന്ധരന്റെ രൂപത്തിൽ തുളസി ദേവിയെ സമീപിക്കുകയും തന്റെ ഭർത്താവ് എന്ന് കരുതി ഭഗവാനെ സ്വീകരിച്ച തുളസി ദേവിയുടെ പാതിവ്രത്യം നിമിഷ നേരത്തേക്ക് ഇല്ലാതാവുകയും ചെയ്തു. ആ സമയം ദേവന്മാർ ജലന്ധരനെ വധിക്കുകയും പിന്നീട് തുളസി ദേവിക്ക് മുൻപിൽ ഭഗവാൻ സ്വന്തം രൂപം പ്രകടിപ്പിക്കുകയും ചെയ്തു. കുപിതയായ തുളസി ദേവി ഒരു കല്ലായി പോവട്ടെ എന്ന് ഭഗവാനെ ശപിച്ചു. തന്റെ ശുദ്ധഭക്തരുടെ വാക്കുകൾ ഭഗവാൻ ആദരപൂർവ്വം സ്വീകരിക്കുകയും ഗണ്ഡകി നദിയിൽ സാലിഗ്രാം ശിലയായി അവതരിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. തന്റെ കൂടെ വൈകുണ്ഠത്തിൽ ശാശ്വതമായി വസിക്കാമെന്ന വരം തുളസി ദേവിക്ക് നൽകുകയും ചെയ്തു. അതുപോലെ എല്ലാവരുടെയും ഗുണത്തിനായി തുളസി ദേവി സസ്യത്തിന്റെ രൂപത്തിൽ അവതരിക്കുമെന്നും ഭഗവാൻ പറഞ്ഞു. അതിനാൽ ഭക്തൻ ഭഗവാന് എന്ത് സമർപ്പിക്കുമ്പോഴും തുളസി ഇല കൂടി വയ്ക്കുന്നു. ഭാഗ്യദേവത ലക്ഷ്മി ദേവിക്ക് പോലും ചില സമയങ്ങളിൽ തുളസി ദേവിയോട് അസൂയ തോന്നുന്നു. കാരണം ഭഗവാന്റെ പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്ന തുളസി ദേവി എപ്പോഴും അവിടെ നിലകൊള്ളുന്നു. എന്നാൽ ലക്ഷ്മി ദേവി ഭഗവാന്റെ മാറിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ചിലപ്പോഴൊക്കെ തന്റെ ഭക്തരെ സന്തോഷിപ്പിക്കുവാനായി അവിടെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. തുളസി ദേവി ഭക്തിയുടെ ഉറവിടം. ശ്രീമദ് ഭാഗവത്തിൽ സനത് കുമാരന്മാരെ കുറിച്ചുള്ള ഭാഗത്തിൽ പരാമർശിക്കുന്നു. ബ്രഹ്മദേവന്റെ പുത്രന്മാരായ സനത് കുമാരന്മാർ ഭഗവാന്റെ അവ്യക്തിഗത ഭാവത്തിലായിരുന്നു ആകൃഷ്ടരായിരുന്നത്. എന്നാൽ ഭഗവാന്റെ പാദപത്മങ്ങളിൽ നിന്നുള്ള തുളസിയുടെയും കുങ്കുമത്തിന്റെയും ഗന്ധം അവരുടെ നാസാദ്വരം വഴി ഹൃദയത്തിൽ പ്രവേശിക്കുകയും അവരുടെ ശരീരത്തിലും മനസ്സിലും മാറ്റം വരികയും ചെയ്തു. അങ്ങനെ തുളസി ഇലകളുടെ ഗന്ധം കൊണ്ട് മാത്രം 4 കുമാരന്മാർ ശുദ്ധഭക്തരായി തീർന്നു. ചൈതന്യലീലയിൽ അധർമ്മം വർദ്ധിച്ചു വരുന്നതിൽ ദുഃഖിതനായ അദ്വൈതാചാര്യർ ഭഗവാനെ തുളസി ഇലയും ഗംഗാജലവും കൊണ്ട് ആരാധിച്ചുകൊണ്ട് ഇവിടെ അവതരിക്കുവാൻ അഭ്യർത്ഥിച്ചു. അദ്വൈതാചാര്യന്റെ ഭക്തിയിൽ സംപ്രീതനായ ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മഹാഭക്തനായ ഹരിദാസ് താക്കൂർ ഒരു വേശ്യാസ്ത്രീക്ക് തുളസി ദേവിയെ ആരാധിക്കുവാനും തിരുനാമം ജപിക്കുവാനുള്ള മാർഗനിർദ്ദേശം നൽകി. അതുവഴി അവർ ഒരു ശുദ്ധ ഭക്തിയായി തീർന്നു. തുളസി ദേവിയുടെ മഹിമകളെ കുറിച്ച് ഹരിഭക്തി വിലാസം ഗൗതമീയ തന്ത്രത്തിൽ പറയുന്നു. തുളസീദളമാത്രേണ ജലസ്യ ചുലുകേന സമാത്മാനം ഭക്തേഭ്യോ ഭക്തവത്സല. ഭക്തന്മാരോട് അങ്ങേയറ്റം വാത്സല്യമുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു തുളസിയിലെയും കയ്യിൽ കുറച്ചു ജലവും അർപ്പിക്കുന്ന ഭക്തന് സ്വയം സമർപ്പിതനാകുന്നു. സ്കന്ദപുരാണത്തിൽ പറയുന്നു, തുളസി വൃക്ഷത്തിൽ തന്റെ സാദര പ്രണാമങ്ങൾ തുളസി വൃക്ഷത്തെ ദർശിക്കുകയോ സ്പർശിക്കുകയോ ചെയ്യുന്ന മാത്രയിൽ എല്ലാ ദുഃഖങ്ങളും അസുഖങ്ങളും ഇല്ലാതാവുന്നു. തുളസിയെ നമസ്കരിക്കുകയോ ജലമർപ്പിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരുവന് യമലോകത്തെ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും മോചനം ലഭിക്കും. ഒരുവൻ തുളസി വൃക്ഷം വിതയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഭഗവാനിൽ ഭക്തി ലഭിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദപത്മങ്ങളിൽ തുളസി ഇലകൾ സമർപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് പൂർണ്ണമായ ഭഗവത് പ്രേമം ലഭിക്കും. ധാരാളമുണ്ട് തുളസിന്റെ മഹാത്മ്യങ്ങള്. അപ്പൊ സമയക്കുറവ് മൂലം കുറച്ച് എടുക്കുന്നുള്ളൂ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ
നമുക്ക് ദാമോദരാഷ്ടകം അത് ചൊല്ലിക്കൊള്ളൂ. പിന്നെ സ്ലൈഡ് കാണിക്കാം. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കാണാലോ അല്ലെ? സ്ലൈഡ് കാണാം. ശരി, കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ദാമോദരാഷ്ടക. ഹരേ കൃഷ്ണ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം രസത്കുണ്ഡലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലൂഖലാത്താവമാനം പരാമൃഷ്ടം അത്യന്തദോധൃത്യ ഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം വ്രജന്തം കരാംഭോജയുഗ്മേന സാതംഗനേത്രം മുഖുശ്വാസകമ്പാത്രിരേകാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം ഇതി ദൃക്സ്വലീലാഭിർ ആനന്ദകുണ്ഠേ സ്വഘോഷം നിമഞ്ജന്തം ആഖ്യാപയന്തം ത്വദീയേഷു തജ്ഞേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമതസ്തം സദാ വൃത്തിവന്ദേ പരം ദേവമോക്ഷം ന മോക്ഷാവതിം വാ ന ചാന്യം വൃണേഹം വരേഷാദപീഹ ഇദം ദേവപൂർനാഥ ഗോപാലബാലം സദാ മേ മനസ്യ വിരാസ്താം ഹി അന്യൈ ഇദം ദേ മുഖാംബോജം അത്യന്തനീലൈ ഹൃദം കുണ്ഡലൈ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹുച്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാ വിരാസ്താം അലം ലക്ഷലാഭൈ നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാപ്തിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ടാദിദീനം ബദാനുഗ്രഹാണേശ മാം അജ്ഞമേത്യാക്ഷി ദൃശ്യ കുബേരാത്മജൗ ബദ്ധമൂർത്തൈവ യദ്വത്ത്വയാ മോചിതൗ ഭക്തിഭാജൗ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സുഖാ മേ പ്രയച്ഛ നമോക്ഷേ ഗ്രഹോ മേ സ്ഥിതാമോദരേഹ നമസ്തേ സ്തുതാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോദരായാത വിശ്വസ്യ ധാംനേ നമോ രാധികായൈ സ്തുതീയ പ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം നമോ രാധികായൈ ത്വദീയ പ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം നമോ രാധികായൈ ത്വദീയ പ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൃന്ദാദേവി അഷ്ടകം കൂടി ചൊല്ലിട്ട് വൃന്ദാദേവി എന്ന് പറയുന്നത് തുളസിമാരാണി ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലെ. വൃന്ദാവനത്തില് എന്തൊക്കെ നടക്കണം ഇതൊക്കെ തീരുമാനിക്കുന്നത് വൃന്ദാദേവിയാണ്. ഭഗവാന്റെ രാധാകൃഷ്ണന്മാർക്ക് എല്ലാ സേവനങ്ങളും ചെയ്യുന്നത് വൃന്ദാദേവിയാണ്. അപ്പൊ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് വൃന്ദാദേവി അല്ലെ. ഭഗവാന്റെ ഭക്തന്മാരെ സ്തുതിക്കുന്നത് ഭഗവാൻ അത്രയും പ്രിയതാണ് അല്ലെ. ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരെ തന്നെക്കാളും അധികം പൂജിക്കണം. വൃന്ദാദേവി എന്ന് പറഞ്ഞത് എന്താ പറയാ, നമുക്ക് കൃഷ്ണഭക്തി പ്രദാനം ചെയ്യുന്നതാണ് അല്ലെ. ധാരാളം മഹാത്മ്യങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ. യാനിക്കാനി ച പാപാനി ബ്രഹ്മഹത്യുതിക്കാനി ച താനി താനി പ്രണശ്യത്തെ പ്രദർശനം.
ബ്രഹ്മഹത്യ പാപം പോലും ഇല്ലാതാക്കും തുളസി മഹാറാണിയെ പ്രദർശനം ചെയ്യുകയാണ്. അല്ലെ, നമുക്കൊക്കെ കൃഷ്ണഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കട്ടെ. ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുവാനായിട്ട് തുളസി മഹാറാണിയുടെ കാരുണ്യം കൊണ്ട് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പൊ ഞാൻ സ്ലൈഡ് ഇവിടെ കാണിക്കുന്നുണ്ട്, എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നില്ല. നെറ്റ്വർക്കിന്റെ പ്രശ്നം കൊണ്ട് അത് എല്ലാവരും ചൊല്ലുമ്പോൾ അത് ക്ലിയർ ആവില്ല. ഒരാൾ ചെല്ലുമ്പോൾ സ്ലോ ആയിരിക്കും, സ്പീഡായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ സ്ലൈഡ് കാണിക്കാം. അപ്പൊ എല്ലാവരും ചൊല്ലുക, ഇതിന്റെ കൂടെ തന്നെ കേട്ടോ. വൃന്ദാദേവി की जय, तुलसी महारानी की जय, वृंदादेवी अष्टमी की जय। गंगेय चाम्पेय तदिदिद्विनिन्दी रोचि प्रवाह स्नविदात्मवृन्दे बन्धो गबन्धो दिदि दिव्यवासो वृन्दे नमस्ते शरणारविन्दम् पादरुदितुरमन्दहास्या नासाग्रमुक्ता दिदिदीपिदासि विचित्ररत्नाम्बरणश्रियादि वृन्दे नमस्ते चरणारविन्दम् समस्तवैकुण्ठशिरोमनुश्री कृष्णस्य वृन्दावनधन्यदामि दत्ताधिकारे ऋषभानुपुत्र्या वृन्दे नमस्ते चरणारविन्दम् तोदात्म्या पल्लवपुष्पभृङ्गा मृगादिभिर्माधवकेलिकुञ्च माध्वादिभिर्बान्धिविभूष्यमाना वृन्दे नमस्ते शरणारविन्दम् दीयदूत्वेन निकुञ्चयूनो अत्युत्कयो केलिविलाससिद्धि तत्सौपगं केन निर्जितदां तत् वृन्दे नमस्ते शरणारविन्दम् रसाभिलाषो वसतिं च वृन्दावने त्वदीशाङ्घ्रिसरोजसेवा लभ्यां च पुंसा कृपया तवैव वृन्दे नमस्ते चरणारविन्दम् त्वं कीर्त्यसे सत्त्वतन्त्रविद्भिर्लीलाभिधाना किल कृष्णशक्तिः तावैव मूर्तिस्तुलसी नृलोके वृन्दे नमस्ते शरणारविन्दम् भक्त्या विहीना अपराधलक्ष्ये क्षिप्ता च कामादितरङ्गमध्ये कृपामयि त्वं शरणं प्रपन्नं वृन्दे नमस्ते शरणारविन्दम् दाष्टकं यः शृणुयेत् पठेत्वा वृन्दावनाधीशपदाब्जभृङ्ग सा प्राप्य वृन्दावननित्यवासं तत्प्रेम सेवां लभते कृतार्थ। ഇതിന്റെ നേരത്തെ തുടക്കത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലെ. ഇപ്രാവശ്യം കൂടി അതിന്റെ വിവർത്തനം കൂടി നമുക്ക് വായിച്ചിട്ട് ക്ലാസ് എടുത്തിരിക്കാം. അല്ലയോ വൃന്ദാദേവി, അവിടുത്തെ ചെന്താമര പൂവത്തെ കാൽപാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. മിന്നൽ പിണറിന്റെയും ചമ്പകപ്പൂവിന്റെയും ശോഭയെ നിഷ്പ്രമാക്കുന്നതാണത്. ചെന്തൊണ്ടിപ്പഴത്തിന്റെ ശോഭയെ വരുന്ന കീഴ്ചുണ്ടിൽ നാസികാഗ്രത്തിലെ മുത്തിന്റെ പ്രകാശം പ്രതിബിംബിക്കുന്നു. രത്നാഭരണങ്ങൾ ധരിച്ചിരിക്കുന്ന അല്ലയോ വൃന്ദാദേവി, അവിടുത്തെ ചെന്താമര പൂവത്തെ കാൽപാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു.
ഋഷഭാനുപുത്രിയായ രാധാറാണി ഭവതിയെ വൃന്ദാവനത്തിലെ അനശ്വരയായ രാജ്ഞിയാക്കിയിരിക്കുന്നു. മുഴുവൻ വൈകുണ്ഠത്തിന്റെയും ശിരോരത്നമായി നീ ശോഭിക്കുന്നു. അല്ലയോ വൃന്ദാദേവി, അവിടുത്തെ ചെന്താമര പൂവത്ത കാൽപാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. ഭവതിയുടെ ആജ്ഞയിൽ ശ്രീകൃഷ്ണന്റെ വള്ളിക്കുടിലിന്റെ ഇളം തളിരുകൾ പുഷ്പാലങ്കൃതമാവുകയും വണ്ടുകൾ മൂളിപ്പാട്ട് പാടുകയും ചെയ്തു. കൃഷ്ണന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ ഇവിടം മാൻപേടകൾക്കും ഇതര പക്ഷിമൃഗാദികൾക്കും വിഹാരഭൂമിയാണ്. അല്ലയോ വൃന്ദാദേവി, അവിടുത്തെ ചെന്താമര പൂവത്തെ കാൽപാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. ഭവതിയുടെ സൗന്ദര്യത്തെ ആർക്കാണ് വർണ്ണിക്കുവാൻ കഴിയുക? വൃന്ദാവനത്തിന്റെ പുൽത്തകിടികളിൽ ഉല്ലാസ ജീവിതം പിന്നീട് രാധാകൃഷ്ണന്മാരുടെ സ്നേഹദൂതയായിരുന്നു നീ. അങ്ങനെയുള്ള വൃന്ദാദേവി അവിടുത്തെ ചെന്താമര പൂവത്ത കാൽപാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. ഭവതിയുടെ നാഥനായ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദത്തെ സേവിക്കുന്ന ജീവജാലങ്ങളുള്ളത് വൃന്ദാവനത്തിലാണ്. അവർക്ക് അദ്ദേഹത്തിന്റെ രാസക്രീഡ മനസ്സിലാക്കാൻ കഴിയുന്നത് ദേവിയുടെ ദയാവായ്പിലാണ്. അല്ലയോ വൃന്ദാദേവി, അവിടുത്തെ ചെന്താമര പൂവത്തെ കാൽപാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. സാത്വികമായ പൂജാവിധികൾ അഭ്യസിച്ചവർ ഭവതിയെ ഉപാസിക്കുന്നു. കൃഷ്ണലീലയുടെ ശക്തി ദേവിയായി ഇരുന്ന ഭവതി ഈ ലോകത്തിൽ തുളസി എന്ന പേരിൽ അറിയപ്പെടുന്നു. അല്ലയോ വൃന്ദാദേവി, അവിടുത്തെ ചെന്താമര പൂവത്തെ കാൽപാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. ശ്രീഹരിയോട് ഭക്തിയില്ലാത്തവരും നിരവധി പാപകർമ്മങ്ങൾ ചെയ്യുന്നവരും കാമതൃഷ്ണക്ക് അടിമപ്പെട്ടവരും ഭവതിയെ ശരണം പ്രാപിക്കുന്നു. അല്ലയോ വൃന്ദാദേവി, അവിടുത്തെ ചെന്താമര പൂവത്തെ കാൽപാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. അതിലെ വൃന്ദാദേവിയുടെ അഷ്ടകത്തിന്റെ ഫലശ്രുതിയെ കുറിച്ച് പറയുന്നു. വൃന്ദാഷ്ടകം യൃണുയേ പടേത്വാ വൃന്ദാവനാദീശ പദാബ്ജ ഭൃംഗ സപ്രാപ്യ വൃന്ദാവന നിത്യവാസം തത്പ്രേമ സേവാൻ ലഭതി. വൃന്ദാദേവി അഷ്ടകം ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുന്ന ഏതൊരു ഭക്തനും വൃന്ദാവനത്തിൽ നിത്യവാസം ലഭിക്കുകയും രാധാകൃഷ്ണ സ്നേഹം നുകർന്ന് ആ പാദങ്ങളെ പ്രാപിക്കുകയും ചെയ്യും. അല്ലയോ വൃന്ദാദേവി, അവിടുത്തെ ചിന്താമര പൂവത്ത കാൽപാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. വൃന്ദാദേവിക്ക് ജയ, വൃന്ദാദേവി അഷ്ടമിക്ക് ജയ, വൃന്ദാവനത്തിന്റെ കാവൽക്കാരിയാണ് വൃന്ദാദേവി എന്ന് പറയുന്നത്. വൃന്ദാദേവിയുടെ കാരുണ്യം കൊണ്ട് മാത്രമേ വൃന്ദാവനത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോ ആർക്കെങ്കിലും വൃന്ദാവനത്തിൽ പോകാൻ ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലെ? അപ്പൊ നമ്മൾ നിത്യവും ഈ പ്രാർത്ഥന ചൊല്ലുകയാണെങ്കിൽ പറയുന്നു, വൃന്ദാവനത്തിൽ നമുക്ക് എത്തിച്ചേരാനും ആ ഭഗവാനെ ദർശിക്കുവാനും ഒക്കെ സാധിക്കുന്നത് വൃന്ദാദേവിയുടെ കാരുണ്യം കൊണ്ട്. എല്ലാ ദിവസവും ഇത് വൃന്ദാദേവി അഷ്ടം ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വൃന്ദാവനത്തിൽ എത്തിച്ചേരാൻ, ഇവിടെ ഭൗമ വൃന്ദാവനത്തിൽ പോകാനും അവസാനം തിരിച്ച് ഭഗവാന്റെ ദിവ്യ വൃന്ദാവനത്തിൽ എത്തിച്ചേരാനും ഒക്കെ സാധിക്കും. ഭഗവത്ധാമത്തിൽ സാധിക്കും തുളസി മഹാറാണിയുടെ കാരുണ്യം കൊണ്ട്. തുളസി മഹാറാണി അത്രയും കാരുണ്യമാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അപ്പോ ഭഗവാനെ ആർക്കും ശപിക്കുവാനൊന്നും കഴിയില്ല. അത് നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കണ്ട അല്ലെ? ഭഗവാൻ ഇവിടെ ഭക്തന്മാർക്ക് ആരാധിക്കുവാനായിട്ട് ഭഗവാൻ അങ്ങനെ ഒരു രൂപത്തില് സാലഗ്രാം ശിലയുടെ രൂപത്തിൽ ഭഗവാൻ അവതരിക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ ലീലയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഓ അതുകൊണ്ട് പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കാം, ഭഗവാൻ എങ്ങനെയാണ് ശപിക്കാൻ സാധിക്കുക അല്ലെ? ഭഗവാൻ എന്നാൽ ഭക്തന്റെ ആഗ്രഹം. ഇന്നലെ നമ്മൾ പഠിച്ചു അല്ലെ, ഭീഷ്മ പിതാമഹന്റെ ആഗ്രഹം നടപ്പിലാക്കാൻ ഭഗവാന്റെ പ്രതിജ്ഞ പോലും മാറ്റിവെക്കുകയുണ്ടായി. സത്യം വിധാതും നിജകൃത്യ ഭാഷ, ഭഗവാന്റെ ഭക്തന്മാരുടെ വാക്കുകൾ. ഇവിടെ അങ്ങനെ ഒരു ലീലയില് തുളസി മഹാറാണി അങ്ങനെ പറഞ്ഞു. അത് പ്രകാരം എന്താണ്, ശിലയായിട്ട് ഞാൻ അവതരിക്കാം അല്ലെ? നേപ്പാളിലെ ഗന്ദകി നദിയില് സാലഗ്രാം ശിലകളായിട്ട് ഭഗവാൻ. എന്നാൽ സാലഗ്രാം ശിലയും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. സാലഗ്രാം ശില എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ? നമ്മൾ നേരത്തെ ധാരാളം ലീലകളിൽ അത് കാണുകയുണ്ടായി. നേരത്തെ ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ അല്ലെ, അദ്ദേഹത്തിന്റെ സാലഗ്രാം ശില ഭഗവാനായിട്ട് മാർഗിണ്ട്, രാധാരമണനായിട്ട് മാർഗിണ്ട്. ഇവിടെ അദ്വൈതാചാര്യർ എല്ലാ ദിവസവും സാലഗ്രാം ശിലയിൽ തുളസി ദളവും ഗംഗാജലവും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിക്കുകയുണ്ടായി. അപ്പോ സാലഗ്രാം ശിലയായിട്ട് ഭഗവാൻ അവതരിച്ചത് ഭക്തന്മാർക്കൊക്കെ കാരുണ്യം നൽകുവാനായിട്ട്, ഭക്തന്മാർക്ക് ആരാധിക്കുവാനായിട്ട്, പൂജിക്കുവാനായിട്ട്. അതുപോലെ തന്നെ വൃന്ദാദേവി തുളസി മഹാറാണിയായിട്ട് ഇവിടെ സസ്യത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളതും ഭക്തന്മാർക്ക്
കാരുണ്യം നൽകുവാനായിട്ടുള്ളതാണ്. ഓക്കെ, ശ്രീരഞ്ജിനി മാതാജി അതിനെ കുറിച്ചിട്ട് അവരവരുടെ ശിക്ഷാ ഗുരുക്കന്മാരോട് ചോദിച്ചോളൂ മാതാജി. എനിക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ഇത് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പൊ അത് പലതരത്തിലുള്ള ആൾക്കാർ ബ്രേക്ക് ചെയ്യുന്നവരുണ്ട്. ചില ആൾക്കാർ രാത്രിയിൽ ബ്രേക്ക് ചെയ്യുന്നവരുണ്ട്, ചില ആൾക്കാർ നാളെ ബ്രേക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് ഓരോരോ ആൾക്കാരുടെ തീരുമാനങ്ങൾ അനുസരിച്ചിട്ടാണ്. അപ്പൊ മതജിയുടെ ശിക്ഷാ ഗുരുവിനോട് ചോദിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ പലതരത്തിൽ പല ആൾക്കാരും പലതരത്തിൽ ചെയ്യുന്ന ആളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് ഇന്ന് രാത്രിയിൽ പൗർണമിക്ക് പായസമൊക്കെ ഓഫർ ചെയ്തിട്ട് പായസമൊക്കെ കഴിച്ചിട്ട് ബ്രേക്ക് ചെയ്യും. ചില ആൾക്കാർ നാളെ ബ്രേക്ക് ചെയ്യും. അപ്പൊ അങ്ങനെ പലതരത്തിൽ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഓരോരോ ആൾക്കാർ ഏതെല്ലാം തരത്തിലാണോ, ഏത് കാറ്റഗറിയിലുള്ള വ്രതമാണോ എടുത്തിട്ടുള്ളത്, അപ്പൊ അതിനനുസരിച്ച് ശിക്ഷാ ഗുരുക്കന്മാരോട് ചോദിച്ചിട്ടല്ലേ. പശുവിന്റെ ഇത് മാത്രം കഴിച്ചിട്ടുള്ളവര് വേറെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിരുന്നു, ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ടുള്ളവർ ധാന്യങ്ങളൊക്കെ കഴിച്ചിട്ട്, അങ്ങനെ ഓരോരോ ആൾക്കാർ ചെയ്തിട്ടുള്ള ഏത് വ്രതമാണോ അനുഷ്ഠിച്ചത് അതിനനുസരിച്ചിട്ട് ശിക്ഷാ ഗുരുക്കന്മാരുടെ അഭിപ്രായം ചെയ്യും. ഓക്കെ ഓക്കെ അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. അപ്പോ നമുക്ക് എല്ലാവർക്കും ദാമോദര മാസം നമ്മൾ ധാരാളം ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ചു അല്ലെ. ഭഗവാനോട് ധാരാളം പ്രാർത്ഥന. നമുക്ക് ഇനി വീണ്ടും എന്താ പറയാ, കൂടുതൽ ഭക്തിയില് പുരോഗതി ഉണ്ടാവാനും വരാനും ഭക്തി സേവനങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനും ഒക്കെ സാധിക്കട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഓക്കെ, ഈ ദാമോദര മാസത്തില് നടത്തിയിട്ടുള്ള എല്ലാ ഭക്തി സേവനം എന്റെ ഗുരുമഹാരാജായിട്ടുള്ള ശ്രീ ജയന്താസ്വാമി ഗുരുമഹാരാജന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ശ്രീ പ്രഭുപാദ് ജയ ഗുരുമഹാരാജ്. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ദാമോദരാഷ്ടകം എന്നും ചൊല്ലിക്കൂടെ പ്രഭുജി? എന്താണ്? ദാമോദരാഷ്ടകം എന്നും ചൊല്ലിക്കൂടെ? നാളെ എപ്പോഴും ചൊല്ലാം. ഇന്നും സന്ധ്യക്കും ഒക്കെ, പ്രത്യേകിച്ചും ഇന്ന് സന്ധ്യക്ക് ദാമോദര ആരതി കഴിഞ്ഞിട്ട് ദാമോദരാഷ്ടമൊക്കെ ചൊല്ലുക. ഒക്കെ രാത്രിയിൽ സന്ധ്യ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ പറ്റുന്നവരുണ്ടെങ്കിൽ ദീപമൊക്കെ വെക്കുക. വൃന്ദാവനത്തിലൊക്കെ പായസമൊക്കെ പാൽപ്പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് അവര് അവിടെയൊക്കെ ടെറസിലൊക്കെ വെക്കും. ചെറിയ ചെറിയ ഫ്ലാറ്റുകളിലൊക്കെ, ഫ്ലാറ്റുകളിലൊക്കെ നിൽക്കുന്നവര് ടെറസിലും ബാൽക്കണിയിലൊക്കെ നമുക്ക് ഭഗവാന് പൂജാ റൂമിൽ വെക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭുജി. ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇന്ന് രാവിലെ ജഗന്നാഥ് അല്ലേ നരസിംഹ ഇത് വായിച്ചു മംഗളാരതി ഉഷാഖ നായർ. ആത്മാവിന് പ്രായമുണ്ട് മതി. നമ്മള് അവനൊക്കെ എത്ര സീനിയർ ഡിവോട്ടി ആണെന്ന് എനിക്കറിയില്ല. അവന്റെയൊക്കെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഭക്തി സേവനങ്ങൾ കൂടുതലായി ചെയ്യാം. അപ്പൊ ഒരു ആത്മാവിന്, ഒരു ഡിവോട്ടിക്ക് വയസ്സല്ല പ്രധാനം. അവര് കഴിഞ്ഞ ജന്മം ചെയ്തിട്ടുള്ള ഭക്തി സേവനങ്ങൾ പൂർത്തിയാക്കാനായിട്ട് വന്നു. അപ്പൊ അവന് അവസരം കിട്ടുമ്പോൾ അവൻ പാടി, പലപ്പോഴും എന്റെ കൂടെ ഇരുന്നിട്ട് പാടാറുണ്ട്. അപ്പോ ഇപ്പോഴും ചില ദിവസങ്ങളൊക്കെ ദാമോദര മാസമായിട്ട് ഉച്ചക്കൊക്കെ ആരതിക്കൊക്കെ അവൻ തന്നെ പാടും. അപ്പൊ ഇന്ന് രാവിലെ ചാൻസ് കിട്ടി അവൻ ഒറ്റയ്ക്ക് പാടി. ഞാൻ കേട്ട് നന്നായിട്ട് പാടി. ഹരേ കൃഷ്ണ. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഹരേ കൃഷ്ണ.